ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും റൈഡ് വിത്ത് ഫോട്ടോഗ്രാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഈ വണ്ടി മുമ്പ് കോൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൾഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വണ്ടിക്ക് എന്തൊക്കെയോ വർക്കൊക്കെ ഉണ്ട്, ആ വർക്കൊക്കെ ഫിനിഷ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ ഇപ്പം ഞങ്ങൾ ആ വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് മുഴുവൻ പണിയും കഴിച്ചിട്ടുള്ളത്. ഇതെൻ്റെ ബ്രദറിൻ്റെ ബൈക്കാണ്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദേഴ്സൊക്കെ കൂടിയിട്ട് തന്നെയാണ് ഈ വണ്ടി പണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി എങ്ങനെയാണെന്ന് പണിഞ്ഞതെന്നും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തതെന്നും ഒക്കെയുള്ള കാര്യം നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്കും 2 ടയറും റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴും വണ്ടിയുടെ ഒരു കോലം. നമ്മൾ ഫ്രണ്ട് ഫോർക്ക് റിമൂവ് ചെയ്തുകൊണ്ട് മഡ് ഗാർഡ് ഉണ്ട് സീറ്റിൻ്റെ മുകളിൽ കിടക്കുന്നത്. അപ്പോൾ വണ്ടി താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലൊരു കല്ല് വെച്ചിട്ടുണ്ട്. ബാക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ട് നല്ല നിലയിൽ മാത്രമാണ് ബക്കറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഫോർക്ക് നമുക്കൊന്ന് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്കത് ഒന്ന് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഫോർക്ക് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്ത് അതൊന്ന് റീസെറ്റ് ചെയ്യാം. കൂടാതെ തന്നെ ടയർ ഷോപ്പിൽ കൊടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ടയറും ബാക്ക് ടയറും പുതിയ ടയർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവരും. അപ്പോൾ വണ്ടീൻ്റെ അകത്ത് നിന്ന് ഈ ഭാഗങ്ങൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ടയറും ബാക്ക് ടയറും ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നും ബാക്കിയില്ല. ആ ടയർ ഇട്ടിട്ട് ഇനി നമുക്ക് എന്തായാലും ഓടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്കത് മാറ്റാം. ഫോർക്കും കൂടി ചേഞ്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ 2 ടയർ നമ്മൾ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട് ടയറും ബാക്ക് ടയറും നമ്മളിപ്പോൾ പുതിയതായിട്ട് ടയർ ഷോപ്പിൽ കൊടുത്ത് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയിലെ ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓയിലും വാങ്ങിച്ചിട്ടുണ്ട്. ബാക്ക് സ്പോക്കറ്റും ഫ്രണ്ട് സ്പോക്കറ്റും ചെയിനും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ആ വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയുടെ കാർബറേറ്ററിൽ ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്തിട്ട് ഇത് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യണം. ഈ വണ്ടി പണിയുന്നത് ആരാണെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും. അതെൻ്റെ ബ്രദറാണ്. ഈ ബ്രദറിൻ്റെ ബൈക്ക് തന്നെയാണ് ഈ ട്വിസ്റ്റർ. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടി ഇവിടെ ഇട്ടിട്ട്, അതായത് ഞങ്ങളുടെ വീട്ടിലിട്ടിട്ട് ഈ വണ്ടി ഞങ്ങൾ പണിയാണ്. കാർബറേറ്റർ മുഴുവനായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ ഭാഗങ്ങളും പെട്രോൾ യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളത്. കാർബറേറ്ററിൻ്റെ പണിയൊക്കെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ചെയിൻ്റെ പണിയിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ചെയിൻ ബെഡ് ക്ലീൻ ചെയ്യണം, ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണം, പുതിയ ചെയിനൊക്കെ ഇടണം. ഇപ്പോൾ നമുക്ക് ആ പണിയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ചെയിൻ സ്പ്രോക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെയിനിന് മുകളിൽ കൂടി വരുന്ന ആ ഒരു കവറും നമ്മളിപ്പോൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയിൻ ബെഡ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അവിടെയൊക്കെ ഫുള്ള് ഡേർട്ട് കയറിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സൈഡൊക്കെ നമ്മൾ മുഴുവനായിട്ട് പെട്രോളും ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. നമുക്കിനി ഈ പുതിയ ചെയിൻ ഈ വണ്ടിയിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്കിനി വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്കൊന്ന് സെറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് ഫോർക്കും മഡ് ഗാർഡും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് വീല് അത് സെറ്റ് ചെയ്യാം. Here we go. ഫ്രണ്ട് വീലിൻ്റെ കാര്യം ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പം ബാക്ക് വീലിലേക്ക് കടന്നിരിക്കുകയാണ്. ബാക്ക് വീലിൽ ആ ചെയിൻ സ്പ്രോക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വണ്ടിയുടെ പണി മുഴുവൻ ഞാനും എൻ്റെ ബ്രദറും ഒക്കെ കൂടിയിട്ടാണ് ചെയ്തത്. മെയിൻ പണിയൊക്കെ ചെയ്തിട്ടുള്ളത് ബ്രദർ തന്നെയാണ്. ഞാൻ അത് വഴി പോയതും ടൂൾസൊക്കെ എടുത്തു കൊടുത്തിട്ടുള്ള ചെറിയ ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാക്ക് വീലിലെ ബാക്ക് ലൈൻഡർ ഷൂ സെറ്റ് ചെയ്യാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൽ മുഴുവൻ ചെളിയൊക്കെ ചെളിയല്ല, തുരുമ്പൊക്കെ എടുത്തിട്ട് ഇതായി കിടക്കായിരുന്നു. ഏകദേശം 3 വർഷത്തോളമായില്ലേ നമ്മൾ വണ്ടിയൊന്നും പുറത്തിറക്കാതിരുന്നിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഇപ്പോൾ ഡ്രമ്മിൻ്റെ ഉള്ളിലുള്ള തുരുമ്പൊക്കെ പേപ്പർ ഇട്ടിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് ടയർ ഇൻസ്റ്റാൾ ചെയ്യാം, സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ടയറും അഡ്ജസ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ ചെയിനിൻ്റെ ടൈറ്റൊക്കെ സെറ്റ് ചെയ്തു. ഇനിയിപ്പം ബ്രേക്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലത്തെ പണി ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാനാണ്. ഈ ഓയിൽ ഒഴിച്ചിട്ട് അധികം ഓടിയിട്ടൊന്നുമില്ല, ഏകദേശം 1000 താഴെ കിലോമീറ്റേഴ്സ് മാത്രമേ നമ്മൾ ഓടിയിട്ടുള്ളൂ. എന്തായാലും 3 വർഷമൊക്കെ പഴക്കമുള്ള ഓയിലല്ലേ, അതൊക്കെ ഒഴിച്ചിട്ട് ഓടുന്നത് എഞ്ചിന് കേടാണ്. അപ്പോൾ നമ്മൾ ആ ഓയിലൊന്ന് ചേഞ്ച് ചെയ്തിട്ടാണ്. പഴയ ഓയിലൊക്കെ കംപ്ലീറ്റ് ഔട്ടാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയ ഓയിൽ വണ്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ലാസ്റ്റുള്ളൊരു വർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ റെഗുലേറ്റർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ റെഗുലേറ്റർ അടിച്ചു പോയതാണ്. അപ്പോൾ ആ റെഗുലേറ്റർ ചേഞ്ച് ചെയ്യാതെ നമ്മൾ പുതിയ ബാറ്ററി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ റെഗുലേറ്റർ ചേഞ്ച് ചെയ്യണം. റെഗുലേറ്റർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് വലിയ ടാസ്ക്കൊന്നുമല്ല. ബട്ട് ഇതിൻ്റെ റെഗുലേറ്റർ വന്നിട്ടുള്ളത് ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ അടിവശത്തായിട്ടാണ്. അപ്പോൾ ആ പെട്രോൾ ടാങ്ക് റിമൂവ് ചെയ്യാന്നുള്ളൊരു ടാസ്ക് മാത്രമേ ഉള്ളൂ. ഈ റെഗുലേറ്ററിൻ്റെ യൂസ് എന്ന് പറയുമ്പോൾ, റെഗുലേറ്ററാണ് ഓൾട്ടർനേറ്ററിൽ നിന്ന് വരുന്ന കറണ്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ആ കറണ്ടിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു യൂണിറ്റാണ് ഈ റെഗുലേറ്റർ. അപ്പോൾ നമ്മൾ ഈ റെഗുലേറ്റർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ റെഗുലേറ്റർ മാറ്റിയിട്ട് പുതിയ റെഗുലേറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. റെഗുലേറ്റർ ചേഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രണ്ട് വൈസറും കൂടി ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യാണ്. വൈസറിൻ്റെ സ്ക്രൂസൊക്കെ ഇളകി കിടക്കായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സ്റ്റാർട്ടായി വണ്ടി ആദ്യത്തെ സ്റ്റാർട്ടായിട്ട് രണ്ടാമത്തെ മിനിറ്റ് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് റൈഡിന് വേണ്ടി പോവാണ്. ടെസ്റ്റ് റൈഡിന് പോകുമ്പോൾ കാർബറേറ്ററുകളുടെ ട്യൂണിങ്ങിൽ എന്തോ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. സ്ലോ റണ്ണിങ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാവും. ഓക്കെ, ഇപ്പോൾ സ്ലോ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ്റെ വണ്ടിയല്ലേ, ഏട്ടനല്ലേ പണി. അപ്പോൾ ഏട്ടൻ തന്നെ ആദ്യം ടെസ്റ്റ് റൈഡിന് പോവാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ വണ്ടിയുടെ എല്ലാ വർക്കും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി മേജറായിട്ടുള്ള ബാക്കി വർക്ക്സ് ഒന്നും പെൻഡിങ്ങിലില്ല. എല്ലാ വർക്കും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. വൈസറൊക്കെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്, ടയേഴ്സ് മാറ്റിയിട്ടുണ്ട്, ചേഞ്ച് പ്രോക്കറ്റ് കാര്യങ്ങളൊക്കെ പുതിയതായി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ ഓയിലൊക്കെ ഏകദേശം 1000 താഴെ കിലോമീറ്റേഴ്സ് മാത്രമേ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും 3 വർഷമൊക്കെ പഴക്കമുള്ള ഓയിലല്ലേ, അതൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ എല്ലാ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.